ഹലോ ഗൈസ്, വെൽക്കം ടു മൈ സാം ക്രിയേറ്റീവ്. നമുക്ക് നമ്മുടെ ചെറിയൊരു കാര്യം പറയാം. ഒരു സ്മാർട്ട് വാച്ച് നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു 2000-ൻ്റെ അകത്തേക്കാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോയ്സ് ഫിറ്റ് ഇപ്പോൾ 3 ആണ്. ഒരു നല്ല 3 കളർ അതിൻ്റെ അത് കാണിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ബ്ലാക്കാണ്, കാരണം സാംസങ്ങിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് കാർബൺ ഉണ്ട്, എലൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, സ്പേസ് ഉണ്ട്, വിൻറ്റേജ് ഉണ്ട്. ഇതിൻ്റെ ഒറിജിനൽ വില 7000 രൂപയെന്ന് പറയണത്. പക്ഷേ ഇതിൻ്റെ അത് കൊടുത്തതിന് 70% ഡിസ്കൗണ്ട് ആകുമ്പം 1999 രൂപയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ AMOLED ആണ്, ആൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ 500 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉണ്ട്. 1.43 AMOLED ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ലൈറ്റ് വേണ്ടിയും ടി വി. പിന്നെ സ്ട്രെസ് മോഡ്, ഹെൽത്ത് 24, അതൊക്കെ ആർക്കറിയാം. കറക്റ്റ് കോൾ ഫങ്ഷനും ടച്ച് സ്ക്രീനാണ്, ഫിറ്റ്നസ് ഔട്ട്. പിന്നെ 7 ദിവസം നിൽക്കും എന്നൊക്കെ പറയും. നമ്മുടെ യൂസ് കണ്ടിരിക്കും. ഹെൽത്ത് ചെയ്യും, പ്രഷർ ചെയ്യും, വാക്കിങ് ചെയ്യും, ഹെൽത്ത്. പിന്നെ 100 കണക്കിനുള്ള സ്പോർട്സ് മോഡുണ്ട്. പിന്നെ 7 ദിവസം നിൽക്കുന്നതൊക്കെ പറയും. നമ്മുടെ യൂസ് കണക്കിരിക്കും. ഒരു ഏകദേശം ഒരു 7 ഒന്ന് ഊഹിച്ചേക്കിട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നത് ഒരു ഡോക്യുമെൻ്റ് കിട്ടും, കേബിൾ കിട്ടും. അതിൻ്റെ ബേക്കിൽ മാഗ്നറ്റിക്കാണ്, അത് ശ്രദ്ധിച്ചോണം. ഒരു ടൈപ്പ് എ ആണ്. പിന്നെ സുമോ ഡെത്ത് ഷോട്ട് എന്ന് പറയുന്ന സാധനം കിടപ്പുണ്ട്. പിന്നെ ഗേറ്റ് ഫുൾ, കുറേ ഇൻവേഴ്സ് ഡിസ്പ്ലേ കൊള്ളാൻ കേട്ടോ, ബ്ലാക്കിലല്ലേ കൊള്ളാല്. പിന്നെ ഇതാണ് എല്ലാവരും ലേഡീസിന് ഈ കളർ ബെസ്റ്റാണ് കേട്ടോ, ഐ തിങ്ക്. കാരണം ഒരു റൗണ്ട് വാച്ച് ലേഡീസിനെല്ലാവർക്കും ഭയങ്കര, മോസ്റ്റ് ഓഫ് ദ പ്രോബബ്ലി ലേഡീസിനും ഇഷ്ടമാണ്. അതാണ് ഗൂഗിൾ പിക്സൽ റൗണ്ടിൽ ഇച്ചിരി കർവ് ഡിസ്പ്ലേ എടുത്ത് കണക്ക് വന്നിട്ട് കൊടുക്കുന്നത്. ഐ തിങ്ക് ദിസ് ഈസ് എ ഗുഡ് ഓപ്പർച്യൂണിറ്റി ടു. പിന്നെ ചെയിനും കൊള്ളാം. ചെയിനാണ് ലോകത്തിലെ എല്ലാവരും വളരെ ഇഷ്ടപ്പെടുന്നത്. കാരണം അവർക്ക് ചില ബോയ് ടൈപ്പ് പിള്ളേരുണ്ട്, അവർക്ക് ബ്ലാക്ക് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ ബീജ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. പലർക്കും പല ആറ്റിറ്റ്യൂഡുണ്ട്. പക്ഷേ സിൽവർ ഇസ് ദ ബെസ്റ്റ് ഗുഡ്. ഇത് ഈ ഗോൾഡ് കണക്കുള്ള റോസ് ഗോൾഡാണെന്ന് തോന്നുന്നു. പിന്നെ ഇൻവെൻഷൻ ഡിസ്പ്ലേ കൊള്ളാം, കാരണം AMOLED ആകുമ്പോൾ ബാക്കിയെല്ലാം ഇത് സ്ക്രീനും ഡാർക്കായിട്ട് ആവശ്യമുള്ളത് മാത്രമല്ലേ പ്രൊവൈഡായിട്ട് നിൽക്കും. ഏകദേശം കൊള്ളാം. കൈ കിട്ടിയപ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. പിന്നെ ഇത് വിളിച്ചപ്പം തന്നെ ഇത് ചെയ്തെടുക്കുന്നത്, കാരണം കോൾ റെസ്പോൺസ് ഉണ്ടാകുന്നറിയാൻ വേണ്ടി. നമ്മൾ സാധാരണ നോർമൽ വെക്കുന്ന കണക്ക് ലാപ്പിൻ്റെ അടുത്ത് വെച്ചാലും ഇത് എടുക്കാനും വയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇറ്റ്സ് നോട്ട് പ്രോബബ്ലി ഗുഡ്. നമുക്ക് സൈലൻറ്റ് ചെയ്യാം, ചാറ്റ് ചെയ്യാം, കട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം. പിന്നെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. 51 സബ്സ്ക്രൈബ് ആയാൽ മാത്രമേ എനിക്ക് ലൈവ് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഓക്കെ ഗായ്.